നമസ്കാരം, നാട്ടകത്തിലേക്ക് സ്വാഗതം. വാർത്തകളിലേക്ക്. കഥയുടെ കുലപതിയുടെ അനുഗ്രഹം തേടി കണ്ണൂർ മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ കഥാകൃത്ത് ടി പത്മനാഭന്റെ പൊടിക്കുണ്ടിലെ വീട് സന്ദർശിച്ചു. കണ്ണൂർ കോർപ്പറേഷന്റെ വികസനത്തിന് പ്രമുഖ വ്യക്തിത്വങ്ങളുടെ അഭിപ്രായവും അറിവും മറിഞ്ഞ് ആവശ്യമായ പദ്ധതികൾ ആസൂത്രണം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് സന്ദർശനം. മേയറുടെ ഭാര്യ പി വി പ്രീത, കൌൺസിലർമാരായ സുരേഷ് ബാബു എളയാവൂർ, എം പി രാജേഷ് തുടങ്ങിയവരും മേയറോടൊപ്പം ഉണ്ടായിരുന്നു. മാലിന്യങ്ങൾ റോഡിൽ നിക്ഷേപിച്ച സ്ഥലങ്ങൾ വിദേശത്ത് കാണാൻ സാധിച്ചിട്ടില്ല. അത്തരമൊരു നഗരമായിരിക്കണം കണ്ണൂരും. അതിനുവേണ്ടി സാധ്യമായത് എല്ലാം ചെയ്യണമെന്ന് ടി പത്മനാഭൻ മേയറോട് പറഞ്ഞു. തെരുവു നായ്ക്കളുടെ ഭീഷണിയെക്കുറിച്ച് വിലപിക്കുന്നവർ ഒരു കാര്യം മറക്കുന്നു. തങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെയും അറവു മാലിന്യങ്ങളുടെയും വേസ്റ്റ് സാധനങ്ങൾ വലിച്ചെറിയുകയാണ് ചെയ്യുന്നത്. പൊതുസ്ഥലങ്ങൾ വലിച്ചെറിയുന്ന മാലിന്യങ്ങളാണ് തെരുവു നായകൾ വർദ്ധിക്കാൻ കാരണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നഗരത്തിൽ ഓവുചാലുകൾ മാത്രം നിർമ്മിക്കുന്ന പ്രവൃത്തി കാണാനുണ്ട്. കരാറുകാർക്ക് പണമുണ്ടാക്കാൻ മാത്രമാണോ ഓവുചാൽ നിർമ്മിക്കുന്നതെന്ന ചോദ്യം കഥാകൃത്ത് ഉന്നയിച്ചു. വ്യക്തമായ പദ്ധതി ആസൂത്രണം ചെയ്യുന്നുണ്ടെന്നും സീവേജ് സംവിധാനം ഒരുക്കി മലിനജലം ട്രീറ്റ്മെന്റ് പ്ലാന്റിലേക്ക് കൊണ്ടുവന്ന് ശുദ്ധീകരിക്കുന്ന പദ്ധതിയുണ്ടെന്നും മേയർ സൂചിപ്പിച്ചു. കുളത്തിന്റെ അവസ്ഥ പരിതാപകരമാണ്. പുറമേ നിന്ന് മലിനജലം കുളത്തിലേക്ക് ഒഴുകുകയാണ് എന്നതാണ് മനസ്സിലാകുന്നത്. ചിറക്കൽ ചിറയുടെ അവസ്ഥയും പരിതാപകരമാണ്. പണം ചെലവഴിച്ചത് കൊണ്ട് മാത്രം എല്ലാമായെന്ന് കാണാനാവില്ലെന്നും ടി പത്മനാഭൻ പറഞ്ഞു. കുളം കെട്ടിയത് കൊണ്ടായിട്ടില്ല, ഇത് അവിടത്തേക്ക് എത്തണ്ടേ? എവിടെ എവിടെയൊക്കെയാണ് ഓടകൾ ഉള്ളത് അവിടത്തേക്ക് എത്തി? അതിനൊക്കെ വേണ്ട അറവ് മാലിന്യം കൊണ്ടിട്ടല്ലേ കക്കാടുപുഴ സൗന്ദര്യവൽക്കരണം എത്ര കോടി ഒഴുകിക്കഴിഞ്ഞു. രാജ്യത്തിന് അകത്തും പുറത്തും ഒരുപാട് സന്ദർശിച്ച വ്യക്തിയാണ് ടി പത്മനാഭൻ. ആ നാടുകളിലെ സന്ദർശനത്തിൽ നിന്നും ലഭിച്ച അറിവ് നേടുക എന്നതാണെന്ന് സന്ദർശനോദ്ദേശമെന്നും ടി ഒ മോഹനൻ പറഞ്ഞു. നവമീഡിയ കണ്ണൂർ. മണ്ണാന്തി ഒട്ടിച്ച് ഒരു 6 മാസം നിന്ന് അത് താഴോട്ട് പോകാനുള്ള സംവിധാനം ഉണ്ടാക്കി ഉറച്ചതിന് ശേഷം കല്ല് വെക്കാവും നിർമ്മിതിയാ ചെയ്തത്. അപ്പൊ അയാളെന്നത് പറഞ്ഞു വെച്ചാല് ഇത്രാം തീയതി ചെയ്യും അവരും. ഞാൻ പറഞ്ഞു ഇപ്പൊ ചെയ്യണ്ട, അതിങ്ങനെയാണ്. സാധാരണഗതി മണ്ണ് താഴോട്ടേക്ക് പോകും, പിന്നെ അത് വെച്ച് മണലാക്കിന്റെ ഈ കല്ല് മേലെ കിട്ടി, കല്ലൊന്ന് തകർന്നു പോയല്ലോ. പുനരധിവാസ മേഖലയിലെ ദളിത് കുടുംബങ്ങൾക്ക് നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ജനുവരി 12 കമ്മീഷണർ ഓഫീസ് മാർച്ച് സംഘടിപ്പിക്കുമെന്ന് സമരസഹായ സമിതി നേതാക്കൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ലോകശ്രദ്ധ നേടിയ ചെങ്ങറ ഭൂസമരത്തിൽ പങ്കെടുത്ത് സർക്കാരിൽ നിന്ന് പട്ടയം ലഭിച്ച തളിപ്പറമ്പിനടുത്തെ ഒടുവള്ളിത്തട്ട് ചെങ്ങറ കോളനിയിൽ താമസിക്കുന്ന ദളിത് കുടുംബങ്ങളാണ് CPM ആക്രമണത്തിൽ നിന്നും രക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ജനുവരി 1 കണ്ണൂർ കളക്ടറേറ്റിനു മുന്നിൽ സത്യാഗ്രഹ സമരം നടത്തിവരുന്നത്. സമരം ആരംഭിച്ച ദിവസം തന്നെ സമരസമിതി നേതാവായ കൃഷ്ണന്റെ ഓട്ടോറിക്ഷ അഗ്നിക്കിരയാക്കുകയും വീടിന് കേടുപാടുകൾ വരുത്തുകയും ചെയ്തു. ഈ സംഭവത്തിൽ ഇതുവരെ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറായിട്ടില്ല എന്ന് സമരസമിതി നേതാക്കൾ പറഞ്ഞു. കോളനി നിവാസികൾക്കെതിരെ പ്രാദേശിക CPM പ്രവർത്തകർ നിരന്തരം ആക്രമണം നടത്തിവരികയാണ്. ഈ സംഭവങ്ങളിൽ പോലീസ് പരാതി നൽകിയിട്ടും നടപടികൾ എടുക്കാൻ തയ്യാറായിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് മാർച്ച് നടത്തുന്നത്. ജനുവരി 9 ഒടുവള്ളിത്തട്ടിൽ പ്രതിഷേധ കൂട്ടായ്മയും സംഘടിപ്പിക്കുമെന്നും സമരസമിതി നേതാക്കൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ സമരസമിതി കൺവീനർ സൈനുദ്ദീൻ കരിവള്ളൂർ, വൈസ് ചെയർമാൻമാരായ പി മാധവൻ മാസ്റ്റർ, CA അജീർ, കോളനി നിവാസികളായ ശശി, കൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. ഡൽഹിയിൽ നടക്കുന്ന കർഷക സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുൻപിൽ LDFന്റെ നേതൃത്വത്തിൽ നടക്കുന്ന അനിശ്ചിതകാല സത്യാഗ്രഹ സമരം 15 പിന്നിട്ടു. മോദി സർക്കാരിന്റെ കാർഷിക ബിൽ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് സത്യാഗ്രഹം ആരംഭിച്ചത്. ചൊവ്വാഴ്ച നടന്ന സത്യാഗ്രഹ സമരം CPM കേന്ദ്ര കമ്മിറ്റി അംഗം PK ശ്രീമതി ഉദ്ഘാടനം ചെയ്തു. CK ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വിവിധ സംഘടനാ നേതാക്കളായ KP ഗോപാലൻ, MS വാസുദേവൻ, R ശശിധരൻ, പാനോളി വത്സൻ തുടങ്ങിയവർ സംസാരിച്ചു. അന്നം തരുന്നവന്റെ അന്നം മുടക്കുന്ന BJP സർക്കാരിന്റെ കർഷക വിരുദ്ധ നിയമത്തിനെതിരെ INTUC നേതൃത്വത്തിൽ കണ്ണൂർ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. DCC ജനറൽ സെക്രട്ടറി മുഹമ്മദ് ഫൈസൽ ഉദ്ഘാടനം ചെയ്തു. INTUC ജില്ലാ പ്രസിഡന്റ് V ശശീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജോസ് ജോർജ് പൂത്തടം, ബേബി ആന്റണി, KC കരുണാകരൻ, ഷമീർ പള്ളിപ്പുറം തുടങ്ങിയവർ സംസാരിച്ചു. കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ടാക്സി വാഹനങ്ങളിൽ ഏർപ്പെടുത്തിയ അമിതമായ പ്രവേശന ഫീസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷൻ KTDO കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ
കണ്ണൂർ എയർപോർട്ടിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. കണ്ണൂർ ജില്ലാ സെക്രട്ടറി ബാലകൃഷ്ണൻ തളിപ്പറമ്പ് സ്വാഗതം പറയുകയും കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് നിസാം ഉളിക്കൽ അധ്യക്ഷത വഹിച്ച പ്രതിഷേധ മാർച്ച് സംസ്ഥാന പ്രസിഡന്റ് ഷാജി തമ്പാനൂർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സെക്രട്ടറി വിനീഷ് തൃക്കരിപ്പൂർ, സംസ്ഥാന ട്രഷറർ അനീഷ് മട്ടന്നൂർ, സംസ്ഥാന സഹ ട്രഷറർ അഫ്സൽ ആലപ്പുഴ, ജോയിന്റ് സെക്രട്ടറി ദീപൻ പയ്യോളി, വിൻസെന്റ് ബാബു എന്നിവർ സംസാരിച്ചു. ചെറുപുഴ സെന്റ് മേരീസ് ഹൈസ്കൂളിൽ പുതുതായി നിർമ്മിച്ച സ്കൂൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം തലശ്ശേരി അതിരൂപത സഹായം മെത്രാൻമാർ ജോസഫ് പാംപ്ലാനി നിർവഹിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ജോർജ് വണ്ടക്കുന്നൽ അധ്യക്ഷത വഹിച്ചു. തലശ്ശേരി കോർപ്പറേറ്റ് വിദ്യാഭ്യാസ ഏജൻസി മാനേജർ ഫാദർ മാത്യു ശാസ്ത്രാംപടവിൽ, കെ എഫ് അലക്സാണ്ടർ, സോഫിയ ചെറിയാൻ, റെജി പുളിക്കൽ, രേഷ്മ വിരാജു, കെ ജോയ് തുടങ്ങിയവർ പ്രസംഗിച്ചു. കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സിപിഎമ്മും ബിജെപിയും രഹസ്യധാരണയിലായിരുന്നുവെന്ന് കെപിസിസി ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ്. പെപ്രോയിൽ ടൌൺ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച യുഡിഎഫ് മെമ്പർമാർക്ക് നൽകിയ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്തെ ഒട്ടേറെ വാർഡുകളിൽ ബിജെപി വിജയിക്കാൻ സാധിച്ചത് ഈ ഒത്തുകളി മൂലമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിനു കാരണം തിരയുന്നതിനു പകരം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്താനാണ് ശ്രമിക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ജനപ്രതിനിധികളുമായി തെരഞ്ഞെടുക്കപ്പെട്ട എ സി പൌലോസ്, കെ ഡി പ്രവീൺ, രേഷ്മ വി രാജു, ലൈസമ്മ പനക്കൽ, ജോയ്സി ഷാജി, മിനി മാത്യു, ഷാൻഡി ജോർ എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. സി എം നിസാർ അധ്യക്ഷനായി എ ബാലകൃഷ്ണൻ, കെ സുരേഷ് കുമാർ, ടി ചന്ദ്രൻ, എം കരുണാകരൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.